ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടെ മല്ലു സീരീസ് ചാനലിൽ പ്ലീസ് ബി മൈ ഫാമിലിയുടെ എപ്പിസോഡ് 6 റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മുടെ സിലി വന്ന് യുവിൻ്റെ അടുത്ത് അവളായിട്ട് തന്നെ പ്രപ്പോസ് ചെയ്യുവാണ്. അപ്പോൾ വന്ന് നമ്മുടെ എന്താണ് യുവും അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് കാണിക്കുവാണ് ഇവർ രണ്ടുപേരും ചെന്നിട്ട് മാരേജ് രജിസ്റ്റർ ചെയ്തിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഗ്രാൻഡ്പേ കാണിക്കുക. അപ്പോൾ ഗ്രാൻഡ് പേ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഗ്രാൻഡ് പേയുടെ ആഗ്രഹം ഇവർ മാരേജ് ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഗ്രാൻഡ് പേ കാണിച്ചതിന് ശേഷം ഇനിയിപ്പോൾ പിള്ളേരെ അറിയിക്കണമല്ലോ. പിള്ളേർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇവർ നേരെ പിള്ളേരെ അടുത്ത് ചെല്ലുവാണെങ്കിൽ പിള്ളേരെ അറിയിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കുട്ടിച്ചെറുക്കനാണെങ്കിൽ ഭയങ്കര ഹാപ്പി. അവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അമ്മയെ കിട്ടിയ പോലെ തന്നെ, ഒരു അനിയത്തി കുട്ടിയെ കിട്ടിയെന്നും പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പി. പക്ഷേ അതേസമയം നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് പാവം എന്ന് അറിയാതെ ചോദിക്കുക, എനിക്ക് ഈ അങ്കിൾ എന്തിനാ എൻ്റെ കൂടെ ഫാമിലി ആവാൻ നോക്കുന്ന അമ്മ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ നമ്മുടെ കുട്ടിച്ചെറുക്കൻ പറയുകയാണ്, അല്ല നിനക്ക് പിന്നെ പപ്പയില്ലല്ലോ, അതുകൊണ്ടാണ് എന്താ പറയുന്നത്, ഇപ്പോൾ നിനക്ക് പപ്പയും കൂടി ആയില്ല, അതിന് വേണ്ടിയാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിച്ചെറുക്കൻ വന്ന് പറയുകയാണ്, നീ എന്നെ ചേട്ടാ എന്ന് വിളിക്കണേ, ഇനി തൊട്ട് ഞാൻ നിൻ്റെ ചേട്ടനെ, നമ്മൾ 4 ഒരു ഫാമിലിയാന്നൊക്കെ പറഞ്ഞ് ഇവരിതാക്കുക. ഇത് കഴിഞ്ഞ് കാണിക്കുവാണ് എന്തുമായാലും ഒരു മാരേജ് കഴിഞ്ഞില്ല, അതുകൊണ്ട് യു മറ്റേ സിലി വന്ന് ആരുടെ വീട്ടിലേക്ക് മാറുവാണ്, നമ്മുടെ യുവിൻ്റെ വീട്ടിലേക്ക് എല്ലാ കാര്യങ്ങളും എടുത്തിട്ട് പെട്ടിയും പ്രമാണവും എല്ലാം എടുത്തിട്ട് നമ്മുടെ യുവിൻ്റെ വീട്ടിലേക്ക് മാറണം. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത് സിലിക്കാണെങ്കിലും ശരി, അതുപോലെ കുഞ്ഞിപ്പണിനാണെങ്കിലും ശരി, അവരൊരു കൊച്ചൊരു അപ്പാർട്ട്മെൻറ്റിലല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു വീട് കാണുമ്പോൾ അവരിങ്ങനെ അതിശയിച്ച് നിൽക്കുവാണ്. എന്നിട്ട് ഇവർ നേരെ ചെന്നിട്ട് നമ്മുടെ എന്താ പറയുന്നത് യു വന്നിട്ട് അവിടെ ഒരു കിഡ്സ് ബെഡ്റൂം ഉണ്ട്, അതെല്ലാം വന്ന് ആർക്ക് കാണിച്ചെടുക്കുകയാണ്, നമ്മൾ കുഞ്ഞിപ്പണിനെ കാണിച്ചു. കുഞ്ഞിപ്പണാണെങ്കിൽ ഒട്ടുക്കത്തെ ഹാപ്പി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ എന്താ പറയുന്നത് കുട്ടിച്ചെറുക്കൻ പറയാണ്, സോറി കുഞ്ഞിപ്പണി ചോദിക്കുവാണ്, നമ്മൾ 4 കൂടി എങ്ങനെയാണ് ഈ കട്ടിലേക്കാണ് ഉറങ്ങുന്നത്, നമ്മളൊക്കെ ഒരു ഫാമിലി ഇല്ലേന്ന് ചോദിക്കുക. അപ്പോൾ കുട്ടിച്ചെറുക്കൻ പറയാണ്, നീ എന്തോ സംസാരിക്കുന്നേ, നമുക്കിപ്പോൾ 5 നമ്മൾ ഇനി ഒറ്റയ്ക്കൊക്കെ കിടന്നുറങ്ങാൻ പഠിക്കണേ, പിന്നെ പപ്പയും അമ്മയും കല്യാണം കഴിച്ചതല്ലേ, അവർ പോയിട്ട് അവരുടെ റൂമിൽ ചെന്ന് കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിപ്പണിൻ്റെ അടുത്ത് പറയാം, നിനക്ക് കഥയല്ലേ കേൾക്കണ്ടേ, ഇനി ചേട്ടനുണ്ട് മോളെ, നിനക്ക് ചേട്ടൻ മോളെ എന്നും കഥ പറഞ്ഞ് ഉറക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും നല്ല സെറ്റാവുകയാണ്. എന്നിട്ട് നമ്മുടെ ഗ്രാൻഡ് പേ ആണെങ്കിൽ അവർക്ക് റൂമെല്ലാം നല്ല വൃത്തിയായിട്ട് അറേഞ്ച് ചെയ്ത് കുറേ പാർട്ടിയിൽ ലൈറ്റൊക്കെ വെക്കുന്ന പോലെ കിടുക്കാച്ച് ലൈറ്റൊക്കെ വെച്ച് എന്തിനാന്ന് അറിഞ്ഞുകൂടാ, അങ്ങനെയൊക്കെ ലൈറ്റ് ഇട്ടിട്ട് നമ്മുടെ യുവിനെയും സിലിനെയും കൊണ്ടുപോയിട്ട് റൂമിലാക്കുവാണ്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഇതേ സമയം കുട്ടിച്ചെറുക്കൻ വന്നിട്ട് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ആർക്ക്? നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കഥയെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇവരെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരിക്കുവാണ്. അതേസമയം നമ്മുടെ എന്താ പറയുന്നത് സിലിക്ക് അവിടെ നിന്ന് ന്യൂസ് പേപ്പർ കിട്ടുക. ന്യൂസ് പേപ്പർ തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് ഫസ്റ്റ് നെയ്റ്റിനെ പറ്റി കൊടുത്ത് കാണും കേട്ടോ. അപ്പോൾ അവൾ ആകെ എംബാരസ്ഡ് ആയിട്ട് നമ്മുടെ യു കാണണ്ടെന്ന് പറഞ്ഞിട്ട് അവളത് ഒളിപ്പിച്ചു വയ്ക്കും. ഇതേ സമയം ഹീറോ വന്ന് അവനാണെങ്കിൽ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് എന്താ പറയുന്നത് ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മുടെ സിലിയുടെ അടുത്ത് വരുന്ന സമയത്ത് സിലി വിചാരിക്കും എന്താ തെറ്റായിട്ട് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവൾ വന്ന് തെറ്റി അവളുടെ ഡ്രസ്സില്ല അത് എടുത്തു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻസ് യു എടുത്തോണ്ട് ചോദിക്കും, നിൻ്റെ ഡ്രസ്സ് എന്തിനാടി എനിക്കിടാ, നീ വേണമെങ്കിൽ പോയി കുളിച്ച് നിൻ്റെ ഡ്രസ്സ് മാറുമെന്നും പറഞ്ഞിട്ട് സിലിയെ വഴക്ക് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയും മീൻസ് നമ്മുടെ യുവും അന്ന് വളരെ എംബാരസ്ഡ് ആയിട്ട് വേഗം ആ പിള്ളേരെ റൂമില്ല അവിടെ ചെല്ലുക. അപ്പോൾ അവൻ ചെല്ലുന്ന സമയത്ത് എന്താ പറയുക, കുട്ടിച്ചെറുക്കൻ പറയും, പപ്പ എന്തെടുക്കും അപ്പോൾ ഇവിടെ, ഞാൻ എൻ്റെ അനിയത്തി കൂടി കഥ പറഞ്ഞ് ഉറക്കുമല്ലേ, പപ്പ അവിടെ നിന്ന് പോകുന്നു പറഞ്ഞിട്ട് എന്താ പറയുന്നത് നമ്മുടെ യുവിനെ അവിടെ നിന്ന് പുറത്താക്കണം. അപ്പോൾ യു വന്നിട്ട് ഇവനാണെങ്കിൽ എന്താ പറയുന്നത് എന്നിട്ട് ഇവൻ അവിടെ നിന്ന് പോവാം. ഇതേ സമയം ഈ നമ്മുടെ എന്താ പറയുന്നത് സിലിക്കും എന്താ പറയുക അവളുടെ എംബാരസ്മെൻറ്റ് അവൾക്ക് ഒതുക്കാൻ പറ്റുന്നത്. അപ്പോൾ അവൾ വിചാരിക്കുക നമുക്ക് പിള്ളേരെ മുറിയിൽ ചെന്ന് കിടക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ചെന്നിട്ട് ഞാൻ എൻ്റെ മോൾക്ക് കഥ പറയാമെന്നൊക്കെ കഥ പറഞ്ഞുകൊടുത്തിട്ട് അവിടെ തന്നെ കിടക്കാമെന്നൊക്കെ പറഞ്ഞ് ചെല്ലുന്ന സമയത്ത് കുഞ്ഞുപെണ്ണും പറയും, എനിക്ക് എൻ്റെ ചേട്ടനുണ്ട് കഥ പറയാം, അമ്മ ഇവിടെ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിലിയും പുറത്താക്കുവാണ്. ഹീറോയ്ക്ക് അത് പിന്നെ ഭയങ്കര എംബാരസ്മെൻ്റ് ആണ്, ഇനി ഇങ്ങനെ റൂമിൽ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് അവൻ അവൻ്റെ സ്റ്റഡി റൂമിൽ ചെന്ന് നിന്നിട്ട് ബുക്ക് വായിക്കായിരിക്കും. അപ്പോൾ ഇതിന് മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയിനെ ഇങ്ങനെ എന്താ പറയുന്നത് കമ്മിറ്റഡ് ആക്കാമെന്ന് പറഞ്ഞുള്ള ബുക്സൊക്കെ അല്ലേ അവൻ ആ വായിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി എങ്ങനെ നല്ല ഭർത്താവാന്നുള്ള ബുക്ക് വായിക്കായിരിക്കും. പക്ഷേ അവനത് കംപ്ലീറ്റ്ലി കോൺസെൻട്രേറ്റ് ചെയ്ത് വായിക്കാൻ പറ്റില്ല. ഇവൻ സ്വയം ആലോചിക്കുക, ദൈവമേ എന്ത് ഞാൻ ഇത്രയും അങ്ങ് ടെൻഷൻ അടിക്കുന്നത്, ഞാൻ ഇച്ചിരി കൂളാകുമെന്ന് പറഞ്ഞിട്ട് അവൻ സ്വയം കൂളാവും കൂളാകുമെന്നും പറഞ്ഞിട്ട് അങ്ങ് കൂളാവുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുകയാണ് എന്താ പറയുന്നത് ഹീറോ മീൻസ് നമ്മുടെ യു വിചാരിക്കുവാണ് ഇന്ന് പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് അവൻ നേരെ കുളിക്കാൻ കയറുമ്പോൾ നമ്മുടെ ഹീറോയിൻ ഓൾറെഡി കുളിക്കാൻ നിൽക്കുക കേട്ടോ. ഭാഗ്യത്തിനോട്ട് അവലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ കണ്ടിട്ട് ലാസ്റ്റ് ലൈറ്റൊക്കെ ഓഫായിട്ട് തട്ടി പറഞ്ഞ് വീണ സമയത്ത് നേരെ ഇവർ പോയിട്ട് ഇടിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യു വന്ന് സിലിയുടെ അടുത്താണ്. അപ്പോൾ നമ്മുടെ വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ പറയുന്നത് സിലിയെ ഹഗ് ചെയ്യുന്ന പോലെ വന്ന് യു പോവും. അപ്പോൾ സിലി ചോദിക്കും, നിങ്ങൾ എന്ത് വൃത്തികേടാ കാണിക്കുന്ന മനുഷ്യൻ, മാറാൻ പറയേ. അപ്പോൾ നമ്മുടെ എന്താ പറയുക യു പറയുകയും, അല്ല ഞാൻ വാതിൽ തുറന്ന് പുറത്ത് പോയി നിനക്ക് സമാധാനത്തോടെ കുളിച്ച് പുറത്തിറങ്ങിക്കൂടെ പെണ്ണേന്ന് പറഞ്ഞിട്ട് വാതിൽ തുറന്ന് പോകും. നമ്മുടെ ആണെങ്കിൽ സിലി ആണെങ്കിൽ ആകെ നാണം കെട്ട അവസ്ഥയായി കേട്ടോ. എന്താ അവളും എല്ലാം കുളിച്ചൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ എന്താ പറയുക യുവും പോയിട്ട് കുളിച്ചിട്ട് വരും. അതുകൊണ്ട് അവൻ വന്നിരുന്നിട്ട് ന്യൂസ് പേപ്പർ എടുക്കുന്നത് ഏതാ, നമ്മുടെ സിലി വായിച്ച മുമ്പത്തെ ന്യൂസ് പേപ്പർ. അപ്പോൾ നമ്മുടെ സിലിക്കാണെങ്കിൽ ടെൻഷൻ ഒട്ടും ഒതുക്കാൻ വരുന്നില്ല കേട്ടോ. അവസാനം അവളിങ്ങനെ തപ്പു പോയി, ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നൈറ്റിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ തപ്പു. ആ സമയത്ത് അവളുടെ കൈതട്ടി ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു വീഡിയോ പ്ലേ ആവും, അതിലാണെങ്കിൽ ഇതിനെ പറ്റിയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇവൾ കൂടുതൽ എംബാരസ്ഡ് ആയിട്ട് ഇവൾ എന്ത് ചെയ്യും, അത് വേഗം കട്ട് ചെയ്തൊക്കെ വയ്ക്കും.
അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, യുവിന് മനസ്സിലാവും ഇവളും എംബാരസ്ഡ് ആണ് ഞാൻ എംബാരസ്ഡ് ആണ്. അപ്പോൾ യു ഇവളോട് സംസാരിക്കാൻ നിൽക്കും, എന്താണ് ഞാൻ നീ പറയുന്നൊന്ന് കേൾക്ക്, നമ്മളിപ്പോൾ കല്യാണം കഴിച്ചെങ്കിൽ പോലും നമ്മളെന്താണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ലപോലെ മനസ്സിലാക്കണം. മാത്രമല്ല നമ്മൾ ഇവിടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ പുറത്ത് ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഗ്രാൻഡ് പോ ഒരിക്കലും ദുഃഖിക്കാൻ നിൽക്കരുത്. അവരുടെ മുന്നിൽ അതുപോലെ തന്നെ മക്കളുടെ മുന്നിൽ നമ്മൾ എന്തായിരിക്കും, നല്ലൊരു ഹസ്ബൻഡ് വൈഫ് നല്ല സ്നേഹമായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരെന്താ പറയുന്നത് അത് പ്രാക്ടീസ് ചെയ്യുവാണ്. ആ സമയത്ത് നീ ഇതുപോലെ എംബാരസ്ഡ് ആയിട്ടൊന്നും കാണിക്കില്ലേ എന്ന് സിലിയുടെ അടുത്ത് യു പറയാണ്. എന്നിട്ട് എന്താ പറയുന്നത്, യു വന്നിട്ട് നമ്മുടെ എന്താ പറയുന്നത് സിലിയുടെ കൈ പിടിക്കുക, അതുപോലെ തന്നെ മുടി നീക്കിയിടുക, അപ്പോൾ ഇവൾ എംബാരസ്ഡ് ആവാതിരിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവർ സൈഡ് ഹഗ് ചെയ്യുന്ന സമയത്ത് രണ്ടുപേർക്കും ഭയങ്കര എംബാരസ്ഡ് ആയിട്ട് ഹാർട്ട് ബീറ്റ് കൂടുകയാണ്. ആ സമയത്ത് എന്താ പറയുക, സിലി പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് മാറുന്ന സമയത്ത് നമ്മുടെ യു പിടിച്ചു വരയ്ക്കുമ്പോൾ നേരെ വന്നിട്ട് ഇവർ രണ്ടുപേരും കട്ടിലിൽ അങ്ങ് വീഴും കേട്ടോ. കട്ടിലിൽ വീണ് കഴിഞ്ഞ സമയത്ത് ഇവളുടെ മുടിയിലായിരിക്കും നമ്മുടെ യുവിൻ്റെ കൈ. അപ്പോൾ നമ്മുടെ സിലിക്ക് നന്നായിട്ട് തലവേദനിക്കും. അപ്പോൾ അവളിങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഗ്രാൻഡ്പ പുറത്തുനിന്ന് വരുമ്പോൾ ഗ്രാൻഡ്പ അത് തെറ്റായിട്ട് ധരിച്ചിട്ട് ഗ്രാൻഡ്പ അവിടെ ഹാപ്പിയായിട്ട് ഗ്രാൻഡ്പ പോകണം. ആ സമയത്ത് ഇവിടെ എണീക്കാൻ നോക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുവിന് കൊള്ളാൻ പാടില്ലാത്ത ഭാഗത്ത് കൊണ്ടിട്ട് അവൻ പാവം പറഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലും ചെന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ മോളെ, നീ അവിടെ കിടക്കും ഞാൻ ഇവിടെ കിടക്കുന്നു പറഞ്ഞിട്ട് നമ്മുടെ യു ചെന്നിട്ട് മാറി കിടന്ന് അവർ ഉറങ്ങുവാണ്. രാവിലെ ആകുമ്പോൾ നമ്മുടെ എന്താ പറയുന്നത് സിലി എണീക്കുന്ന സമയത്ത് കാണുവാണ് നമ്മുടെ എന്താ പറയുന്നത് യു ആണെങ്കിൽ എണീറ്റിട്ട് എന്താ പറയുന്നത് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഇവളെ സ്നേഹത്തോടെ എണീപ്പിച്ച് അവൾക്കൊരു കിസ് കൊടുക്കുന്ന പോലെയൊക്കെ. പക്ഷെ സത്യം പറഞ്ഞത് സിലിയുടെ ഒരു എന്താ പറയുന്നത് സ്വപ്നം മാത്രം. നോക്കുമ്പോൾ അവനാണെങ്കിൽ നമ്മുടെ യു വന്ന് സോഫയിൽ ഇരിക്കുന്നു, ഇവളാണെങ്കിൽ ഇവിടെ നിന്ന് നേരെ വഴിക്ക് എണീറ്റ്. എന്ത് യു പറയണേ, ദൈവമേ കുറേ നേരമായി ഞാൻ വിശന്നിരിക്കുന്നു, നീ ഇപ്പോഴെങ്കിലും ഒന്ന് എണീറ്റ് വേഗം റെഡിയായി വാ. ഞാനെങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി പോകുന്നു, ഗ്രാൻഡ്പിയും പിള്ളേരൊക്കെ എന്ത് വിചാരിക്കും നീ ഇല്ലാതെ പോയാന്ന് പറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ സിലിയാണ് വേഗം ഓടിപ്പോയി കുളിച്ചൊക്കെ റെഡിയായിട്ട് ഇവർ രണ്ടുപേരും കൈയും കുറത്തൊക്കെ വന്നിരുന്ന സമയത്ത് ഇവർ ഓൾറെഡി നമ്മുടെ പിള്ളേരും അതുപോലെ തന്നെ ഗ്രാൻഡ്പിയും എല്ലാം എന്താണ് ഫുഡ് കഴിക്കാനിരിപ്പുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മുടെ എന്താ പറയുന്നത് യു വന്ന് സിലിക്ക് വാരി കൊടുത്ത് നമ്മുടെ ഗ്രാൻഡ്പയുടെ മുന്നിൽ കാണിക്കണില്ല, അവർ നല്ലൊരു കപ്പിൾസാണ്, അതിനെ അങ്ങനെയൊക്കെ ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് കാണിക്കുവാണ് നമ്മുടെ എന്താ പറയുന്നത് ഇവരുടെ പ്രൊജക്റ്റ് ഓൾറെഡി നമ്മുടെ സിലിയുടെ പ്രൊജക്റ്റ് യു ആക്സെപ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ അത് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ എവിടെ പോയി, ഓഫീസിലേക്ക് നമ്മുടെ ആരും പോകുന്നുണ്ട്, നമ്മുടെ സിലിയും പോകുന്നുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മുടെ പിള്ളേർ പറഞ്ഞ് കാണും പപ്പയും അമ്മയും കല്യാണം കഴിച്ചതല്ലേ, അപ്പോൾ അമ്മ പപ്പയ്ക്ക് മുമ്പോടുകണമെന്ന് പറയും. അപ്പോൾ എന്താ ചെയ്യുന്നത്, പിള്ളേർ പറഞ്ഞൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സിലി വന്ന് യുവിനെ ചീക്കിലൊരു കിസ്സൊക്കെ കൊടുത്തിട്ട് അവർ പോകുന്നു. അപ്പോൾ ഇതൊക്കെ ആരാലോചിക്കും, നമ്മുടെ സിലി ആലോചിക്കുവാണ്. അത് കഴിഞ്ഞ് കാണിക്കുവാണ് ഓഫീസിലി സൈൻ എല്ലാം കഴിഞ്ഞിട്ട് സിലി പോകുന്ന സമയത്ത് ആര് കയറി വരുന്നത്, നമ്മുടെ സെക്കൻഡ് ഹീറോ കയറി വരിക. അപ്പോൾ സെക്കൻഡ് ഹീറോ കയറി വരുന്ന സമയത്ത് ഇങ്ങനെ സെക്കൻഡ് ഹീറോയ്ക്ക് മനസ്സിലാവുകയാണ് സെക്രട്ടറി പറഞ്ഞിട്ട് നമ്മുടെ സിലിയും യുവും കല്യാണം കഴിച്ചെന്ന്. അപ്പം അവൻ വെറുതെ ഇരിക്കും, ഓൾറെഡി അവൻ ഉപദേശിച്ച് കൊടുത്താൽ നീ അത് വേണ്ട എന്നൊക്കെ ഉപദേശിച്ച് കൊടുത്താൽ. അതേപോലെ ഇതേ സമയം കാണിക്കുവാണ് നമ്മുടെ എന്താ പറയുക സിലി ആണെങ്കിൽ നമ്മുടെ ടീച്ചറിൻ്റെ അടുത്തും ഈ കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ രണ്ടുപേരും നല്ല കട്ട കലിപ്പില്ല. അപ്പം ഇവർ പറയുവാണ് എല്ലാ കാര്യം പറയുന്ന സമയത്ത് ഒരുവിധം ഇവർ രണ്ടുപേരും കൺവീൻസ്ഡ് ആവും. ആ സമയത്ത് നമ്മുടെ ടീച്ചർ പറയുകയാണ് ഓക്കെ നീ പറഞ്ഞതൊക്കെ ശരി, പക്ഷേ എങ്കിൽ ഞാൻ നേരിട്ട് അയാളുടെ സ്വഭാവം എന്താണെന്ന് ഞാൻ നോക്കട്ടെ, നീ പറയുന്നതൊന്നുമല്ല ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തുമായാലും ഡിന്നർ കഴിക്കാൻ വരാനായിട്ട് നമ്മുടെ യുവിൻ്റെ അടുത്ത് പറയാൻ സിലിയുടെ അടുത്ത് വരാം. അപ്പോൾ സിലി എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം നമ്മുടെ മെസ്സേജ് ഇടുവാണ്, നമ്മുടെ യുവിന് മെസ്സേജ് ഇടുവാണ് ഇവൾക്ക് കാണണം അതുകൊണ്ട് വാ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറയാം. അപ്പോൾ ഈ സമയത്ത് ആര് കൂടിയുണ്ട്, സെക്കൻഡ് ഹീറോ. അപ്പോൾ സെക്കൻഡ് ഹീറോയ്ക്ക് അറിയാൻ ടീച്ചർ ആരുടെ കൂടെ കാണുന്നു, നമ്മുടെ സിലിയുടെ കൂടെ കാണുന്നു. അതുകൊണ്ട് തന്നെ ആരും കൂടെ പോവുക, സെക്കൻഡ് ഹീറോ ആരുടെ കൂടെ പോവുക, നമ്മുടെ യുവിൻ്റെ കൂടെ പോവാണ്. അങ്ങനെ ഇവരെ എല്ലാവരും കൂടി ഡിന്നർ കഴിക്കുന്ന സമയത്ത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ശനിയാഴ്ച അന്നാണെന്ന് ആ ശനിയാഴ്ചത്തെ കാര്യം ആലോചിച്ചിട്ട് നമ്മുടെ ടീച്ചറിനാണെങ്കിൽ തലപൊക്കാൻ വയ്യ കേട്ടോ, സെക്കൻഡ് ഹീറോ അവിടെ നിന്നിട്ട് ഇവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ സിലിക്ക് ഡൗട്ട് വന്ന് സിലി ചോദിക്കും കേട്ടോ നിങ്ങൾക്ക് മുമ്പ് അറിയുമെന്ന്. അപ്പോൾ എടുത്തോണ്ട് ടീച്ചറും ഇല്ല ഞങ്ങൾക്ക് അറിയത്തൊന്നുമില്ലെന്നും. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ എന്തിനു വേണ്ടിയാണ് വന്നത് ടീച്ചർ, അപ്പോൾ ടീച്ചർ ഒരുവിധമൊക്കെ അവളുടെ കോൺഫിഡൻസ് എല്ലാം വരുത്തിയിട്ട് നമ്മുടെ ഹീറോയിൻ്റെ മീൻസ് നമ്മുടെ ഹീറോ ആയിട്ടുള്ള യുവിൻ്റെ അടുത്ത് ചോദ്യം ചെയ്യുകയാണ്, നമ്മുടെ എന്താ പറയുന്നത് സിലിയുടെ എന്ത് ക്യാരക്ടർ കണ്ടിട്ടാണ് നിങ്ങൾക്ക് അവളെ ഇഷ്ടപ്പെട്ടത്, പിന്നെ നിങ്ങൾക്ക് അവളുടെ എന്ത് പാസ്റ്റിൽ എന്ത് കാര്യം പറഞ്ഞിട്ടാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ നമ്മുടെ യുവിനെ ചോദ്യം ചെയ്യുമ്പോൾ യു നമ്മുടെ സിലിനെ നോക്കുന്ന സീനോട് കൂടിയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. മാത്രമല്ല നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ.